അപ്പോൾ അച്ഛന്മാരെ നമ്മൾ ഇപ്പം നിൽക്കുന്ന സൗണ്ട് ഫോഴ്സിലാണ്. അപ്പോൾ തടി നമ്മുടെ ബോക്സ് കട്ട് ചെയ്യുകയാണ്, നമ്മുടെ സ്പീക്കറിനോടുള്ള ബോക്സ് കട്ട് ചെയ്യുന്ന ഒരു മെഷീനാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഈ മെഷീൻ വെച്ചാണ് നമ്മുടെ ഈ ഒരു ബോക്സ് ഒക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അതൊന്ന് മുറിക്കുന്നത് കാണാം. ഓക്കെ, മുറിച്ചോ. കണ്ടില്ലേ? അപ്പോൾ അതെ, ഇതാണ് ഈ മെഷീൻ ഉപയോഗിച്ചാണ്. മെഷീൻ എന്ന് കാണിച്ചോട്ടെ, കണ്ടോ? ഇത് ഈ മെഷീൻ്റെ പേരെന്താ ചേട്ടാ? ജിക്സോ. ഈ മെഷീൻ ഉപയോഗിച്ചാണ്. അപ്പോൾ ഇത് താഴെയായിട്ടൊക്കെ ഇത് കണ്ടോ, അതെ ഇവിടെ അതെ ബോക്സിന്റെ പീസൊക്കെ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ഈ ഒരു മെഷീൻ ഉപയോഗിച്ചാണ് കട്ട് ചെയ്യുന്നത്. ഓക്കെ.